ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ദ വേൾഡ് ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിദ്ധാർത്ഥ് പീക്കോ രാഘവൻ അയ്യരുടെ ഇൻ പ്രൈസ് ഓഫ് ദ ഹംബിൾ കോമ എന്ന എസ്സേയുടെ സമ്മറിയാണ്. 1957 സിദ്ധാർത്ഥ് പീക്കോ രാഘവൻ അയ്യർ ജനിക്കുന്നത്. അദ്ദേഹത്തെ പീക്കോ അയ്യർ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ബോൺ എസ്സേയിസ്റ്റാണ്, ജേണലിസ്റ്റാണ്, മെമ്മോറിസ്റ്റാണ്, നോവലിസ്റ്റാണ്, അതുപോലെ തന്നെ ട്രാവൽ റൈറ്ററും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വർക്ക്സ് 20 ലാംഗ്വേജസിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മെയിൻ വർക്ക്സായിട്ട് പറയാനുള്ളത് ദ മാൻ വിത്ത് മൈ ഹെഡ്, ദ ഗ്ലോബൽ സോൾ, ദ ആർട്ട് ഓഫ് സ്റ്റിൽനെസ്, ദ ലേഡി ആൻഡ് ദ മോങ്ക് എറ്റ്സെട്ര. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ സമ്മറിയിലോട്ട് പോകാം. ഈ ഒരു എസ്സേയിൽ പങ്ക്ച്വേഷൻ മാർക്കുകളുടെ കൂട്ടത്തിൽ ഒരാളായിട്ടുള്ള കോമയെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്താണ് കോമയെ പറ്റിയിട്ട് ഈ ഒരു എസ്സേയിൽ പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ആദ്യം തന്നെ പറയാണ് ദൈവങ്ങൾ നമുക്ക് ശ്വാസോച്ഛ്വാസം തരികയും അത് തിരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന്. അത് തന്നെ നമുക്ക് ഹംബിൾ കോമയെ പറ്റിയിട്ടും പറയാം എന്നാണ് ഓതർ പറയുന്നത്. നമ്മളൊരു ക്ലോസിൽ കോമ കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് അല്പം സമയം കിട്ടുന്നു എന്നാണ് പറയുന്നത്. ഇനി അത് ഉപയോഗിക്കാതിരിക്കുകയോ മറന്നു പോവുകയോ ഒക്കെ ചെയ്താൽ നമ്മുടെ മനസ്സിന് ഒരു വിശ്രമസ്ഥലം എന്ത് ചെയ്യുന്നു, നഷ്ടപ്പെടുന്നു എന്ന് ഓതർ പറയുകയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കോമയ്ക്ക് ഒരു റെസ്പെക്റ്റും കിട്ടുന്നില്ല. അതെന്തുപോലെയാണെന്നാണ് പറയുന്നത്? അത് ജസ്റ്റ് ഒരു ടീച്ചറിൻ്റെ ടിക് മാർക്ക് പോലെയോ അല്ലെങ്കിൽ ഈ അച്ചടിക്കാരൻ്റെ, അതായത് പ്രിൻ്ററിൻ്റെ കയ്യിൽ നിന്ന് അല്പം മഷി വീണതുപോലെയോ ഒക്കെ ആണെന്നാണ് പറയുന്നത്. മൈക്രോചിപ്പിൻ്റെ ഈ ഒരു ഏജിൽ സ്മോൾ എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒന്നാണെന്നാണ് ഓതർ പറയുന്നത്. പിന്നീട് ഓതർ പറയുന്നത് ഈ കോമ എന്ന് പറയുന്നത് ശ്വാസോച്ഛ്വാസം പോലെയാണ്. പലപ്പോഴായിട്ടും നമ്മളത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വളരെ വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാറുള്ളൂ, അതിനെ പറ്റിയിട്ട് ഓർക്കാറുള്ളൂ. ശ്വാസം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മരിച്ചു പോകും. നമ്മുടെ ജീവൻ തന്നെ ആ ശ്വാസത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മൾ ഒരിക്കൽ പോലും അതിനെപ്പറ്റിയൊന്നും ഓർക്കാറില്ല. എപ്പോഴെങ്കിലും ഒക്കെ നമ്മൾ ശ്വാസോച്ഛ്വാസത്തെ പറ്റി ഓർത്താലായും, പക്ഷേ നമ്മൾ 99% അതിനെപ്പറ്റി ഓർക്കാറേ ഇല്ല. അതുപോലെ തന്നെയാണ് കോമയും. നമുക്ക് എപ്പോഴും അത് വേണ്ടതാണ്, പക്ഷേ നമ്മൾ ഓർക്കാറില്ലെന്ന് മാത്രം. അതുപോലെ തന്നെ പിന്നീട് പറയുന്ന ഒരു കാര്യമാണ് പങ്ക്ച്വേഷൻ മാർക്സ് എന്ത് ചെയ്യുന്നുണ്ട്, ലോ ആൻഡ് ഓർഡർ കീപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈവേയിൽ അവ അടയാളങ്ങളാവാറുണ്ട്. അവ എന്ത് ചെയ്യാറുണ്ട്, സ്പീഡ് നിയന്ത്രിക്കുന്നുണ്ട്, ദിശകൾ കാണിക്കുന്നുണ്ട്, കൂട്ടിയിടികൾ ഒഴിവാക്കുന്നുണ്ട്. ഒരു ഫുൾ സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഒരു റെഡ് ലൈറ്റ് പോലെയാണെന്നാണ് പറയുന്നത്. കോമ നമ്മളോട് സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്ന, ഫ്ലാഷ് ചെയ്യുന്ന യെല്ലോ ലൈറ്റാണെന്നാണ് പറയുന്നത്. നമ്മളോട് നിർത്താൻ റെഡിയായിക്കോ എന്ന് പറയുന്ന ആളാണ് ആര്? സെമി കോളൻ. ഈ പങ്ക്ച്വേഷൻ മാർക്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ വേർഡ്സ് തമ്മിലൊരു റിലേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് യൂസ് ചെയ്യുന്ന ആളുകൾ തമ്മിലും. അതുകൊണ്ടാണ് ടീച്ചേഴ്സ് എന്ത് ചെയ്യുന്നത്, അതിനെ പ്രശംസിക്കുന്നത്. പക്ഷേ ലവേഴ്സ് ഇവിടെ കോമ യൂസ് ചെയ്യാറില്ല എന്ന് പറയുന്നു. അതിൻ്റെ കാരണം HW ഫൗളർ എന്ന ഒരു വലിയ മഹാൻ്റെ ഉപദേശം കേട്ടിട്ടാണ് അത്. അദ്ദേഹത്തെ കിങ് ഓഫ് ഇംഗ്ലീഷ് യൂസേജസ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ കോമ വേർപിരിക്കാൻ പറ്റാത്തവരെ വേർപിരിക്കുന്നു എന്നാണ്. കോമ സെപ്പറേറ്റ്സ് ഇൻസെപ്പറബിൾസ്. നമ്മുടെ സമൂഹത്തെ നേരെ നിർത്തുന്ന ഒരു പില്ലറാണ് ഈ പങ്ക്ച്വേഷൻ മാർക്സ് എന്നാണ് പറയുന്നത്. ഒരു സിങ്കിൽ കഴുകാത്ത പാത്രങ്ങൾ അട്ടിയിട്ടിരിക്കുന്നത് പോലെ വൃത്തികെട്ട ഒരു കാഴ്ചയാണ് ഈ പങ്ക്ച്വേഷൻ മാർക്സിനെ മാനിക്കാത്ത റൺ ഓൺ സെൻറ്റൻസസ്. ഇവിടെ പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനലോജിയാണ്. ഒരു റൺ ഓൺ സെൻറ്റൻസ്, അതിൽ ക്ലോസുകളും ഫ്രേസുകളും ഒക്കെ ഒരു ഡിവിഷൻസും ഒന്നും ഇല്ലാതെ ഉപയോഗിച്ച് പോകുന്നുണ്ട്. വൃത്തിയില്ലാത്ത പാത്രങ്ങൾ ഒരു സിങ്കിൽ കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ച പോലെ ഭംഗിയില്ലാത്തതാണ് എന്ത്, ഒരു റൺ ഓൺ സെൻറ്റൻസ് എന്നാണ് പറയുന്നത്. വിക്ടോറിയൻ ഏജിലൊക്കെ ഈ
പങ്ക്ച്വേഷൻ മാർക്സിന് എന്തായിരുന്നു ഒരു വലിയ സ്വത്തായിട്ടായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ഈ ആധുനിക ലോകത്തോട്ട് വന്നപ്പോൾ ആധുനികരെന്ത് ചെയ്തു, അതിനെ എടുത്തു കളഞ്ഞു എന്നാണ് പറയുന്നത്. അതിനൊന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ജെയിംസ് ജോയ്സിൻ്റെ 1922 നോവലായിട്ടുള്ള യുലീസസിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് മോളി ബ്ലൂം. പങ്ക്ച്വേഷൻസ് മാർക്ക് വളരെ കുറവുള്ള 36 പേജുകളുള്ള ഒരു വർക്കിലാണ് ഈ ഒരു 36 പേജുകളിലാണ് മോളി എന്ത് ചെയ്യുന്നത്, തൻ്റെ പ്രൈവറ്റ് തോട്ട്സൊക്കെ റിവീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു എക്സാമ്പിളാണ് ഇ കമ്മിങ്സ് ഗോഡിൻ്റെ ക്യാപിറ്റൽ ജിക്ക് പകരം സ്മോൾ ജി ഇവിടെ ഉപയോഗിച്ചു എന്നുള്ളത്. ഗോഡിന് സാധാരണയായിട്ട് നമ്മൾ ക്യാപിറ്റൽ ജി ആണ് ഉപയോഗിക്കുക, പക്ഷേ അദ്ദേഹം ഇവിടെ സ്മോൾ ജി ഉപയോഗിച്ചു. അദ്ദേഹം തൻ്റെ പേരെഴുതാനും ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉപയോഗിക്കാറില്ലായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ സംസ്കാരങ്ങളുടെ ഒരു സിഗ്നേച്ചറാണ് ഈ പങ്ക്ച്വേഷൻ മാർക്സ് എന്നാണ് പറയുന്നത്. സ്പെയിനുകാരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഡബിൾ എക്സ്ക്ലമേഷൻ മാർക്കുകളും ഡബിൾ ക്വസ്റ്റ്യൻ മാർക്കുകളും ഉപയോഗിക്കാറുണ്ട്. അവർ ഡബിളായിട്ടാണ് എക്സ്ക്ലമേഷൻ മാർക്സും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ മാർക്കുമൊക്കെ ഉപയോഗിക്കുന്നത്. അമേരിക്കൻ റൈറ്ററും അതുപോലെ തന്നെ ജേർണലിസ്റ്റുമായിട്ടുള്ള ടോം വോൾഫിൻ്റെ രചനകളിലുണ്ടായിരുന്ന എക്സ്പ്ലോഡിംഗ് എക്സ്ക്ലമേഷൻ മാർക്കുകളും ക്യാപിറ്റൽ ലെറ്റേഴ്സും ഇറ്റാലിക്സും ഒക്കെ 1960 ഈ അരാജകത്വത്തെയും ബഹളത്തെയും ഒക്കെയാണ് കാണിക്കുന്നത്. അതായത് അനാർക്കിയെയും നോയിസിനെയും ഒക്കെ. കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റിയിൽ ഭരണകൂടമാണ്, അതായത് സ്റ്റേറ്റാണ് എല്ലാം. ഇവിടെ വ്യക്തികൾക്കൊന്നും അവിടെ ഒരു സ്ഥാനവും ഇല്ല. ക്യാപിറ്റൽ ലെറ്റേഴ്സ് റിസർവ് ചെയ്തിരിക്കുന്നത് മിനിസ്ട്രീസിനും സബ് കമ്മിറ്റീസിനും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ്സിനും ഒക്കെ ആണ്. ഈ പങ്ക്ച്വേഷൻ മാർക്സ് കൾച്ചേഴ്സിൻ്റെ ബേർത്ത് മാർക്ക് മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ള സംഗീതത്തെ ശരിയാക്കിയെടുത്ത് നമ്മുടെ ഹൃദയങ്ങളെ താളത്തോടുകൂടി ചലിപ്പിക്കാനുള്ള ചിന്തകൾക്ക് ഒഴുക്കുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മളോട് എപ്പോഴാണ് നമ്മുടെ സ്വരം താഴ്ത്തേണ്ടതെന്നും പൊക്കേണ്ടത് എന്നുമൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കോൺവെർസേഷൻ്റെ അർത്ഥവും വേഗതയും പ്രയോഗങ്ങളും ഒക്കെ അത് അംഗീകരിക്കുന്നുണ്ട്. ഈ വാക്കുകൾക്കിടയിലുള്ള പങ്ക്ച്വേഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, അതിന് മീനിങ് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിന് എക്സാമ്പിൾ പറയുന്നത് യു ആർ ഇൻ യങ് ആർ യു, അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ലാസ്റ്റ് വരുന്നുണ്ട്. നിങ്ങൾ ചെറുപ്പമല്ല ആണോ എന്ന് ചോദിക്കുന്നില്ലേ, അതിൽ ചോദ്യചിഹ്നം ഒഴിവാക്കിയിട്ടങ്ങ് പറയുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഇന്നസെൻസ് നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മാതാപിതാക്കൾ ഡോണ്ട് ഡു ദാറ്റ് എന്ന് പറയുന്നതിലും നല്ലത് ഡു നോട്ട് ഡു ദാറ്റ് എന്ന് പറയുന്നതാണെന്നാണ് പറയുന്നത്. ഇംഗ്ലണ്ടിലെ രാജ്ഞിയെ അഭിവാദ്യം ചെയ്യുമ്പോൾ പറയാറുള്ള ഒന്നാണ് ഗോഡ് സേവ് ദി ക്വീൻ. ഇതിൽ ഗോഡ് എന്ന വാക്ക് കഴിഞ്ഞിട്ട് കോമയിട്ട് പറഞ്ഞാൽ അത് എന്താകും, ഡിസപ്പോയിൻമെൻറ്റിൻ്റെ ഒരു നിലവിളിയായിട്ട് മാറും. അതായത് കോമയ്ക്ക് എന്തുണ്ട്, അർത്ഥങ്ങളെ ചേഞ്ച് ചെയ്യാനുള്ള കഴിവും ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ പങ്ക്ച്വേഷൻ യൂസ് ചെയ്യുന്നത് സൗന്ദര്യാസ്വാദനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അത് ചിലപ്പോൾ ഒരു ഓർണമെൻറ്റ്സ് പോലെയോ അല്ലെങ്കിൽ വാചകങ്ങൾക്ക് സംഗീതം കൊടുക്കുന്നതോ പോലെയോ ഒന്നോ ആകാം. ഇവിടെ വി എസ് നായ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പുതിയ നോവലിൽ എഴുതിയ ഒരു വാക്കുണ്ട്, ഹി വാസ് എ മിഡിൽ ഏജ്ഡ് മാൻ വിത്ത് ഗ്ലാസസ്. അതിൽ നിന്നും നമ്മൾ കോമ മാറ്റുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് വരിക, മധ്യവയസ്കരൊക്കെ എന്ത് ചെയ്യും, ഈ ഗ്ലാസസ് ധരിക്കും, അത് അതിൻ്റെ ഒരു പാർട്ടാണ്, അവരുടെ ഒരു പാർട്ടാണ് എന്ന രീതിയിലേക്ക് അതിൻ്റെ അർത്ഥം മാറിപ്പോകും. ഈ പങ്ക്ച്വേഷൻസ് നമ്മുടെ സംഭാഷണത്തിന് എന്ത് ചെയ്യുന്നുണ്ട്, വൈവിധ്യങ്ങൾ നൽകുന്നുണ്ട്. ഫുൾ സ്റ്റോപ്പുകൾ മാത്രമുള്ള ഒരു ലോകത്തിന് ചലനാത്മകതയൊന്നുമില്ല, ഒരു ഷെയ്ഡും ഒന്നുമില്ല. അതിൻ്റെ ഒരു സംഗീതം ബോറടിപ്പിക്കുന്ന ഒന്നായിരിക്കും. വാക്കുകൾ ചരിക്കുകയോ വളയുകയോ ഒന്നുമില്ല. നമ്മുടെ മനസ്സിൻ്റെ ഒരു ചെറിയ മാറ്റം പോലും കോമ പിടിച്ചെടുക്കുന്നുണ്ട്. ഒരു നല്ല വീട്ടമ്മ തൻ്റെ അതിഥികളെ ഈ ടേബിളിന് ചുറ്റും ശരിയായ രീതിയിൽ ഇരുത്തുന്നത് പോലെ ഒരു സെമികോളൻ ക്ലോസുകളെയും തോട്ട്സിനെയും ശരിയായ രീതിയിൽ കൊണ്ടുവരുന്നു. വാക്കുകളുടെ അർത്ഥം ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ പങ്ക്ച്വേഷൻസിൻ്റെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കേണ്ടതായിട്ട് ഉണ്ട്. ഒരു കാമുകൻ മാത്രമേ വളരെ ചെറിയ കാര്യങ്ങൾ വരെ വീക്ഷിക്കാറുള്ളൂ എന്നാണ് പറയുന്നത്. തൻ്റെ കാമുകിയുടെ കഴുത്തിൽ ആഫ്റ്റർനൂൺ ലൈറ്റ്സ് എങ്ങനെ പതിക്കുന്നു എന്നും
അവളുടെ ഹെയേഴ്സ് ചെവിയുടെ പിറകിൽ നിന്നും എങ്ങനെ മുന്നോട്ട് വീഴുന്നു എന്നും ഒരു കപ്പിൻ്റെ പുറത്ത് അവളുടെ വിരലുകൾ എങ്ങനെ കേൾ ചെയ്യുന്നു എന്നുമൊക്കെ അവൻ മാത്രമേ ശ്രദ്ധിക്കൂ. ഒരു കാമുകനെ പോലെ ആരും ഒരു എഴുത്ത് കൃത്യമായിട്ട് പരിശോധിക്കാറില്ല. അതിലെ ഓരോ വ്യത്യസ്തതകളും നിശ്വാസങ്ങളും നെടുവീർപ്പുകളും എല്ലാം നോക്കിക്കണ്ടാൽ മാത്രമേ അതിൻ്റെ രഹസ്യമായിട്ടുള്ള സന്ദേശം അവന് കിട്ടുകയുള്ളൂ. പിന്നീട് അദ്ദേഹം പറയുന്നത് സന്തോഷവും ഹൃദയവേദനയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാമെന്നാണ്. ഐസക് ബേബൽ എഴുതിയ ഒരു കാര്യമുണ്ട്, ശരിയായ ഒരു സ്ഥലത്ത് ഇടുന്ന ഫുൾ സ്റ്റോപ്പ് ഒരു ഹൃദയത്തെ മുറിക്കുന്നത് പോലെ ഒരു ഇരുമ്പിനും മുറിക്കാൻ ആകില്ല. ഒരു സ്വരമോ ഒരു ഹൃദയമോ മുറിക്കപ്പെടുന്നത് ഒരു കോമയിൽ കൂടി നമുക്ക് കേൾക്കാം. ദൈവത്തിങ്കലേക്ക് നമ്മെ തിരികെ കൊണ്ടുവരുന്ന ഒരു സ്നേഹാധ്വാനമാണ് പങ്ക്ച്വേഷൻസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഒരു എസേയിലുടനീളം കോമയെ പറ്റിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ചാപ്റ്ററിൻ്റെ വളരെ ചുരുങ്ങിയ സമ്മറിയാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.